ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ റൂബിക്സ് ക്യൂബ് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, റൂബിക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു ഫോർമുല ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. എന്നിരുന്നാൽ മാത്രമേ നമുക്കത് ലെയറും നമുക്ക് ക്ലിയറായി സെറ്റ് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഫോർമുലേനെ ഞാനൊരു പിക്ചർ രൂപത്തിലേക്ക് ആക്കിയിരിക്കുകയാണ്. അതാണ് ഈ ഫോർമുലയാണ് ഈ പിക്ചർ രൂപത്തിൽ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ പിക്ചറിനെ നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് എൻ്റെ കയ്യിലുള്ള ഈ റൂബിക്സ് ക്യൂബിൻ്റെ അതേ കളർ തന്നെ ആവണം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റൂബിക്സ് ക്യൂബിന് എന്നില്ല. നിങ്ങളുടെ ഏത് കളറായിക്കോട്ടെ, ഏത് കളറായാലും നമുക്ക് ഈ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റൂബിക്സ് ക്യൂബിൽ ഏത് ലെയർ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് തിരിക്കാം. ഈ ടോപ്പ് ലൈനിനെ എവിടേക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം. ഏത് കളർ എങ്ങോട്ട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. പക്ഷേ എന്നിരുന്ന ഈ സെക്കൻഡ്, അതായത് ഈ സെൻറ്ററിലുള്ള കളറിനെ മാത്രം നമുക്ക് എങ്ങോട്ടും തിരിക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അവിടെ ഫിക്സഡ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിലുള്ള കളറുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റൂബിക്സ് ക്യൂബ് മൊത്തത്തിൽ സോൾവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് ഈ റൂബിക്സ് ക്യൂബ് നമുക്ക് ഈ പിക്ചർ മുഖേന നമുക്കിത് ചെയ്യാൻ പോകണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിന് ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്ക് മഞ്ഞ കളർ എടുക്കാം. ഈ മഞ്ഞയുടെ നേരെ, അതായത് ഇപ്പോൾ 3, 6, 9 കള്ളികളുണ്ട് അല്ലേ? ഈ കള്ളികളിൽ 9 കള്ളികളിൽ സെൻറ്ററിൽ നമ്മൾ മഞ്ഞ വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ ബാക്കിയുള്ള ഈ ഭാഗം ഇങ്ങനെ ഈ ഇതുണ്ടല്ലോ, ഇങ്ങനെ ഈ ഭാഗങ്ങളിൽ നമ്മൾ വെള്ള വരുന്ന തരത്തിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ ഓൾറെഡി രണ്ടെണ്ണം വെള്ള ഉണ്ട്. എന്നിരുന്നാലും അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്ക് വെള്ള വരുത്താം. ഓക്കെ, ഇപ്പോൾ 3 ഭാഗമായി. ഇനി ഒരു ഭാഗം കൂടി വെള്ള വേണം. വെള്ള എവിടെയെന്ന് നോക്കി നോക്കാം. ഈ ഭാഗത്ത് വെള്ളമുണ്ട്, അതിനെ നമുക്ക് മുകളിലേക്ക് എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ മഞ്ഞയുടെ ഈ 4 പുറത്ത് വന്നിട്ട് നമുക്ക് എന്തായി, വെള്ള കളറായി. അപ്പോൾ ഇങ്ങനെ ആദ്യം സെറ്റ് ചെയ്യാം. ഇങ്ങനെ സെറ്റ് ചെയ്യണതിന് നമുക്ക് ഫോർമുലാസ് ഒന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ 9 കള്ളികളുണ്ട്. ആ 9 കള്ളികളിൽ വെറും 4 കള്ളി മാത്രമേ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യണുള്ളൂ. അതിന് നമുക്കൊരു ഫോർമുലയുടെ ആവശ്യമില്ല. അത് അങ്ങനെ നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിച്ചുണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പുകളിലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ മോൾ ഭാഗത്തിന് അടിഭാഗത്തേക്കും അല്ലെങ്കിൽ റൈറ്റ് ലെഫ്റ്റേക്കും അങ്ങനെ തിരിച്ചും മറിച്ചും കൊണ്ടുവരാൻ മാത്രമേ നമുക്ക് ഫോർമുലയുടെ ആവശ്യമുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഫോർമുല ചെയ്യാതിരുന്നത്. പിന്നെ ഇതിനെ ഫോർമുല ചെയ്യാന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള റൂബിക്സ് ക്യൂബിൽ വൈറ്റ് അല്ലെങ്കിൽ അത് ഏത് ഭാഗത്താണ് കിടക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിന് ഫോർമുല ഇടാതിരുന്നത്. ഓക്കെ, ഇതിന് ഫോർമുല ഇട്ടതിന് ശേഷം ഇതിന് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ഫോർമുല ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ ആദ്യം സെറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ വെള്ളയുടെ നേരെ കാണുന്ന കളറ് പച്ച, ഇപ്പോൾ ഈ വെള്ളയുടെ നേരെ കാണുന്ന കളർ ഏതാണോ ആ കളർ തന്നെ ആയിരിക്കണം ഈ അടുത്ത സെക്കൻഡ് ലെയറിലും അങ്ങനെ വരുന്ന തരത്തിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ വെള്ളയുടെ നേരെ പച്ച കളർ വന്നിരിക്കണം. അപ്പോൾ നമ്മളിത് മോൾ ഭാഗം ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു ഉണ്ടോ. അപ്പം വെള്ളയുടെ നേരെ പച്ചയുടെ നേരെ ഇങ്ങനെ സെക്കൻഡ് ലെയറും ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും ഒരേ കളർ വരുന്ന തരത്തിൽ തിരിച്ചിട്ട് ഇതിനെ അങ്ങനെ പിടിച്ചിട്ട് താഴോട്ട് തിരിക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ അടുത്തത് അപ്പോൾ ഇവിടെ വെള്ള വരുന്നുണ്ട്, ഓറഞ്ച് കളർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ലെയറിലും ഈ പറഞ്ഞ ഓറഞ്ച് കളറിനായിരിക്കണം വേണ്ട. അപ്പോൾ നമുക്ക് നോക്കാം. മോൾ ഭാഗം ഹോൾഡ് ചെയ്ത് പിടിച്ചു. ഇപ്പോൾ ഇതിനെ പതുക്കെ അങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ഇവിടെ അതേപോലെ വന്നു, ഓറഞ്ച് വന്നു. ഇതിന് ഇത്തിരി മുമ്പ് ചെയ്ത പോലെ തലവഴാക്കി പിടിച്ചു. അടുത്തത് വന്നിട്ട് ഈ വെള്ളയുടെ നേരെ ചുമപ്പ് കളറാണ് വരുന്നത്. അപ്പോൾ മോൾ ഭാഗം ഹോൾഡ് ചെയ്ത് പിടിച്ചു, ചുമപ്പ് പിടിച്ചു. ഇതിനങ്ങനെ താഴോട്ടാക്കി. അടുത്തത് വരുന്നത് വെള്ളയുടെ നേരെ നീലയാണ്. നീല ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ പിടിച്ച് താഴോട്ടാക്കി. ഓക്കെ, അപ്പോൾ ഇനി നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ടോ, അപ്പോൾ ഈ 4 അപ്പോൾ വെള്ള ഒരു പ്ലസ് എന്ന് എഴുതിയ തരത്തിൽ നമുക്ക് വെള്ള ഇവിടെ കിട്ടി. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ വെള്ളയുടെ നേരെ ഈ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും ഇപ്പോൾ ഇത് രണ്ടും ഒരേ കളറായിപ്പോയി. ഇതും അതേപോലെ ഒരു സെറ്റായി, ഇതും സെറ്റായി, ഇതും സെറ്റായി. അപ്പോൾ നമുക്ക് ഇങ്ങനെ
ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യാനുള്ളത് ഈ 4 കോർണറുകളാണ് സെറ്റ് ചെയ്യാനുള്ളത്. 4 കോർണർ സെറ്റ് ചെയ്യാൻ നമ്മൾ നോക്കുക. ഇനിയിപ്പോൾ ഇവിടെ വെള്ളമുള്ള വേണ്ട, 4 വെള്ളം വേണം. വെള്ളം എവിടെയുള്ളത് നോക്കി നോക്കുക. ഇവിടെ ഒരു വെള്ളം കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളേനെ നമുക്ക് അടിവശത്തേക്ക് കൊണ്ടുവരണം. ഈ വെള്ളേനെ അടിവശത്തേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവിടെ നമുക്ക് ചുവപ്പ് കളറുണ്ട്, ഇവിടെ നീല കളറാണ്. അപ്പോൾ അതും കൂടി നമ്മൾ കളർ ശ്രദ്ധിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് സെറ്റിങ് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇവിടെ പച്ചയും ചുമപ്പ് വേണം. അപ്പോൾ നോക്കുക, പച്ചയും ചുമപ്പും എവിടെ വരും നോക്കുക. ചുവപ്പ് കളർ ഇവിടെ വരും, ഇത് അടിവശത്തേക്ക് വരും. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഫോർമുല എങ്ങനെയാണ് ഇതിൽ ചെയ്യേണ്ടത് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ പിടിച്ചിട്ട് നമുക്ക് നേരെ താഴോട്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ നമ്മൾ അടിഭാഗത്ത് ഈ സെറ്റ് ചെയ്തത് പോകും. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ താഴോട്ട് തിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഫോർമുലയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഫസ്റ്റ് ഫോർമുലയിൽ കാണിക്കുന്നത് റൈറ്റ് സൈഡിലുള്ള എന്താണോ റൈറ്റ് സൈഡിലുള്ളതിനെ അടിവശത്തേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ അതിലെങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഈ കള്ളികൾ 2 കള്ളിയിൽ അടിഭാഗത്തെയും മോൾ ഭാഗത്തെയും. അപ്പോൾ അടിയത്തെ 2 കള്ളിയിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ആരോ മാർക്ക് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 2 ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ 2 എണ്ണമാണ്. അപ്പോൾ അതിനെ പിടിച്ചിട്ട് ഈ അടിയത്തെ 2 എണ്ണത്തിനെ പതുക്കെ പിടിച്ച് ഇങ്ങോട്ട് തിരിക്കുക. അതാണല്ലോ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് പിന്നെ മോൾ വശത്തെ, അത് ഈ കള്ളിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിനെ പതുക്കെ പിടിച്ച് താഴോട്ടാക്കിയിട്ട് വീണ്ടും ഈ അടിയത്തെ 2 ലെയറിനെ പിടിച്ചിട്ട് അങ്ങോട്ട് തിരിക്കുക. കണ്ടോ? ഇപ്പം നമ്മുടെ എന്തായി? ഇത് ഈസി ആയിട്ട് ഇത് സെറ്റായി. അപ്പോൾ അതേപോലെ തന്നെ ഇനി അതേപോലെ അത് ഈസി ആയിട്ട് അത് സെറ്റായിപ്പോയി. ഇനി നമുക്ക് അടുത്ത ഈ വെള്ളേനെ ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ ഈ വെള്ളേനെ ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്ത ഫോർമുല തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിനങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ. എന്നിരുന്നാലും നമുക്ക് ഈ ഫസ്റ്റ് ഈ അടിഭാഗത്തെ ഈ ഫസ്റ്റ് ലെയറിൽ വരുന്ന അല്ലെങ്കിൽ അടിഭാഗത്തെ ഈ ഫസ്റ്റ് വരുന്ന പ്രോബ്ലങ്ങളിൽ ഒന്നാമത്തെ ഫോർമുല ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തു. ഈ ഫസ്റ്റ് ഈ ഭാഗം സെറ്റ് ചെയ്യുമ്പോൾ 2 പ്രശ്നങ്ങളാണ് വരിക. 2 ഫോർമുല ഉപയോഗിക്കണം. അതിൽ ഒന്നാമത്തെ ഫോർമുലയാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒന്നാമത്തെ ഇത് രണ്ടും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണത്, അല്ല വേറൊന്നുമില്ല. അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്. അപ്പോൾ അടിഭാഗത്ത് വരുന്ന 2 പ്രോബ്ലങ്ങളിലെ ഒന്നാമത്തെ ഫോർമുല ഉപയോഗിച്ച് ചെയ്തു. രണ്ടാമത്തെ പ്രോബ്ലം ഇത് വെച്ചിട്ട് ഈ ഫോർമുല വെച്ച് നമ്മൾ ചെയ്യണം. ഓക്കെ. അത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്തതെന്ന് ചോദിച്ചു ഫസ്റ്റ് ഫോർമുലയ്ക്ക് വന്നത് അതായത് ഈ സൈഡുകളിൽ, അതായത് ടോപ്പ് സൈഡുകളിലായിരുന്നു വെള്ള സൈഡിലായിരുന്നു. ഇനി അടുത്ത പ്രശ്നം എങ്ങനെയാണ് വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങളാരും തിരിക്കേണ്ട, ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ. ഇനി ഫസ്റ്റത്തെ പ്രോബ്ലം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ നമ്മൾക്ക് വന്ന പ്രോബ്ലം ഈ സൈഡിൽ വെള്ളം ഉണ്ടായിരുന്നതിനെ നമ്മൾ അടിയിലേക്ക് കൊണ്ടുവരിക ചെയ്തത്. അത് നമ്മൾ ഈ ഫസ്റ്റത്തെ ഫോർമുല ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തു. ഓക്കെ. ഇനി രണ്ടാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് വരാം ഈ വെള്ളം വന്നിട്ട് മോൾ വശത്തേക്ക് വരാം. വെള്ളം നമുക്ക് മോൾ വശത്തേക്ക് വരുമ്പോൾ അതിന് വേറൊരു ഫോർമുലയാണ്. നമുക്ക് ഫസ്റ്റത്തെ ഫോർമുല വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. വെള്ളം മോൾ വശത്തേക്ക് വരുമ്പോൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ രണ്ടാമത്തെ ഫോർമുല നമ്മൾ അപ്ലൈ ചെയ്യാം. രണ്ടാമത്തെ ഫോർമുല അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ഫോർമുല അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കത് കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ഈ വശത്ത് വന്നിട്ട് അവിടെ ഞാൻ ഒരു വട്ടം വരച്ച് വെച്ചിട്ടുണ്ട്. ഈ വശത്ത് വന്നിട്ട് നമുക്ക് കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ ശ്രദ്ധിച്ചുകൊണ്ടു. അപ്പോൾ രണ്ടാമത്തെ ഇതിൽ വന്നിട്ട് ഫസ്റ്റ് ആരോ മാർക്ക് നമ്മൾ മുകളിലേക്ക്, രണ്ടാമത്തെ ഈ വശം ഇങ്ങോട്ട് തിരിച്ചു, മൂന്നാമത്തെ വന്ന് അടിയിലേക്ക് തിരിച്ചു. അത് കഴിഞ്ഞിട്ട് നാലാമത്തെയും ഒരു പ്രാവശ്യം തിരിച്ചു, 2 പ്രാവശ്യം തിരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇനി ശ്രദ്ധിക്കണം, അത് കഴിഞ്ഞതിന് ശേഷം ഈ ക്യൂബ് ഉണ്ടല്ലോ, ഈ ക്യൂബിനെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങോട്ട് തിരിക്കണം. അതായത് ഇങ്ങോട്ട് തിരിച്ചു. അതിനുശേഷം നമ്മൾ ഈ ക്യൂബിനെ മുകളിലേക്ക് തിരിയണം. ഓക്കെ. എന്നിട്ട് ഇത് പിടിക്കാം. അതിനുശേഷമാണ് നമ്മൾ ഈ വട്ടം വരച്ച ഫോർമുല ഉപയോഗിക്കേണ്ടത്. ഓക്കെ. അതിൽ കാണിക്കുന്നത് ഈ അടിഭാഗത്തെ രണ്ട് കള്ളിയിലാണ് ഞാൻ കളർ കൊടുത്തിരിക്കുന്നത്. അതായത് ആ കള്ളി എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ. അപ്പോൾ ഈ കള്ളീനെ നമ്മൾ പതുക്കെ ഇങ്ങോട്ട് തിരിച്ചു. അതിനുശേഷം നമ്മൾ അതായത് ഈ കള്ളിയിലാണ് അടുത്ത നമ്മൾ കളർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ പതുക്കെ താഴോട്ട് തിരിച്ചു. ഓക്കെ. എന്നിട്ട് നമ്മൾ
പിന്നെയുള്ള അടിഭാഗത്തെ രണ്ട് കള്ളീനെ ഇങ്ങോട്ട് തിരിക്കണം എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് അത് കറക്റ്റായി. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാണിച്ച, അതായത് നമുക്ക് ഫസ്റ്റ് നമ്മൾ അടിഭാഗം സെറ്റ് ചെയ്യുമ്പോൾ വരുന്ന പ്രോബ്ലങ്ങൾ, രണ്ട് പ്രോബ്ലങ്ങൾക്ക് രണ്ട് ഫോർമുല ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ ഫസ്റ്റത്തെ ഒന്നാമത്തെ ഫോർമുല ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അത് ആദ്യം നമുക്ക് ഒന്നാമത്തെ ഫോർമുല നമ്മൾ കാണിച്ചത് ഇതിനെ ഇങ്ങോട്ട് തിരിക്കണമെന്നാണ്. ഇങ്ങോട്ട് തിരിച്ചു, അതായത് ഇതിനെ അടിവശത്തേക്ക് കൊണ്ടുവരാനാണ്. ഇത് റൈറ്റ് സൈഡാണ്. റൈറ്റ് സൈഡിൽ ഇതാണ് വരിക. അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് തിരിച്ചു, ഇതിനെ ഇങ്ങോട്ട് തിരിച്ചു, ഇതിനെ ഇങ്ങോട്ട് തിരിച്ചു, കണ്ടോ? അപ്പോൾ ഈ അടിഭാഗത്തെ എല്ലാ കളറും ഒരു കളർ ഒഴികെ ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇതിനുള്ള വെള്ള കളർ എവിടെയാണെന്ന് നോക്കി നോക്കാം. ഇതിനുള്ളത് വെള്ള മോൾ വശത്താണ് വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ രണ്ടാമത്തെ ഫോർമുല നമ്മൾ ഉപയോഗിക്കണം. ഫസ്റ്റ് ഫോർമുല സൈഡിലായിരുന്നു വെള്ള കളർ, രണ്ടാമത്തെ ഫോർമുല മുകളിലാണ് വെള്ള കളർ വരുന്നത്. മുകളിൽ വെള്ള കളർ വരുമ്പോഴാണ് രണ്ടാമത്തെ ഫോർമുല ഉപയോഗിക്കുക. അപ്പോൾ അതെങ്ങനെയായിരുന്നു? ആദ്യം മുകൾ വശത്തേക്ക്, പിന്നെ ഇങ്ങോട്ട്, അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട്, വീണ്ടും ഇങ്ങോട്ട്, വീണ്ടും തിരിച്ചു. എന്നതിന് ശേഷം ഇവിടെ ശ്രദ്ധിക്കുക, എന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ ഈ ക്യൂബിനെ മൊത്തത്തിൽ ഇങ്ങോട്ട് തിരിച്ച്, അതേപോലെ ഈ ക്യൂബിനെ മുകളിലേക്ക് തിരിച്ച്, പിന്നെ നമ്മൾ ഈ അടിഭാഗത്തെ അതവിടെ കാണിച്ചിട്ടുണ്ടല്ലോ, അടിഭാഗത്തിനെ ഇങ്ങോട്ട് തിരിച്ച്, പിന്നെ ഇതിനെ തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിക്കുക. അപ്പോൾ നമ്മുടെ എന്തായി? അടിഭാഗം മൊത്തം വെള്ള കളറായി. അപ്പോൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത് പോലെ, അതായത് ഈ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ തിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഈ സാധനം സോൾവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടിഭാഗത്തെ ഇത് നോക്കി, അടിഭാഗത്തെ എല്ലാ കളറും നമ്മൾ 4 ഭാഗം എല്ലാം ക്ലിയർ ആയിപ്പോയി. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഈ രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ ഈ നീല കളറാണ്. ഈ നീല കളറിൻ്റെ അതേപോലെ നമ്മുടെ ഈ മുകളിൽ കാണുന്നത് ചുവപ്പ് കളറാണ്. അപ്പോൾ നമുക്ക് ഇനി ഇപ്പോൾ ഇവിടെ നീലയും ചുമപ്പും വരുന്നുണ്ട്. ഈ നീലയും ചുമപ്പും വരുന്ന ഇത് എവിടെയാണെന്ന് നോക്കുക. അപ്പോൾ മോൾ ഭാഗം ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ തിരിക്കുക. അത് എവിടെയെങ്കിലും 4 പുറം തിരിച്ചാൽ മതി, അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മോൾ ഭാഗത്ത് നീല, അടിഭാഗത്ത് ചുമപ്പ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിനെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ സെറ്റ് ആവുള്ളൂ. ഇവിടെ റെഡ് കളർ ഇവിടെ വരും, ഈ നീല കളർ ഇവിടെ വരും. ഓക്കെ, അതിനെ നമ്മൾ ഏത് ഫോർമുല ഉപയോഗിക്കണം? അതിന് നമ്മൾ മൂന്നാമത്തെ ഫോർമുല ഉപയോഗിക്കണം. ഈ മൂന്നാമത്തെ ഫോർമുല നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യണം. എങ്ങനെയെന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ്, ഈ കളറിനെ നേരെ ഈ വശത്തേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ടോപ്പ് വശത്തുനിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാൻ. ഓക്കെ, അതിനെങ്ങനെയാണ് നമ്മൾ ഫോർമുല കൊടുത്തിരിക്കുന്നത് നോക്കാം. ടോപ്പ് വശം നമ്മൾ ആദ്യം ഇങ്ങോട്ട് തിരിച്ച്, പിന്നെ രണ്ടാമത്തെ ഇങ്ങോട്ട് തിരിച്ച്, മൂന്നാമത്തെ തിരിക്കുക, നാലാമത്തെ തിരിക്കുക, അഞ്ചാമത്തെ തിരിക്കുക, ആറാമത്തെ പിന്നെ ഇങ്ങോട്ട് തിരിച്ചിട്ട് നേരെ അടിയിലേക്ക് ആക്കുന്ന സമയത്ത് ഈ പറഞ്ഞ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന കളർ ഇങ്ങോട്ട് വന്നു, ഇവിടെ ഉണ്ടായിരുന്ന നീല അതങ്ങനെ തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു ഇല്ലേ? അതാണ് രണ്ടാമത്തെ ഫോർമുലയിൽ മൂന്നാമത്തെ ഫോർമുലയിൽ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതേപോലെ ഇനി നമുക്ക് അടുത്തത് ഏതാണെന്ന് നോക്കാം. അടുത്തത് വരുന്നത് ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ പിടിക്കുക. അതായത് നിങ്ങളിപ്പോൾ സെറ്റ് ആയിരിക്കുന്നത് ഇപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ലെയറിൽ ഇങ്ങനെ വരുന്ന പ്രോബ്ലം ഇങ്ങനെ സോൾവ് ചെയ്യാം. അതിനുശേഷം ഇതിങ്ങനെ ഇനി നിങ്ങൾ തിരിക്കണ്ട, ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ വരുന്നത് മഞ്ഞയും പച്ചയാണ്. അതായത് നമുക്ക് ഇവിടെ വരുന്ന ഈ കളറുണ്ടോ, ഇതിനോട് പച്ചയും ചുവപ്പും വരുന്ന പീസ് വരണം. അതായത് ഇവിടെ ചുവപ്പ് കളർ വരണം, ഇവിടെ പച്ച കളർ വരണം. അപ്പോൾ ആ കളർ ഇപ്പോൾ ഈ കളറുണ്ടല്ലോ, ഈ ചുവപ്പും പച്ചയും വരുന്ന പീസ് വരേണ്ടത് ഇവിടെയാണ്, ഈ പീസ് വരേണ്ടത് ഇവിടെയാണ്. അപ്പോൾ അത് രണ്ട് ഭാഗത്തായിട്ടാണ് കിടക്കണം. അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിയുമ്പോൾ അതിനെ നമുക്ക് പൊളിക്കണം. പൊളിക്കാൻ മീൻസ് ഈ കളറിനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമ്മളിപ്പോൾ മൂന്നാമത് ഉപയോഗിച്ച ആ ഫോർമുല ഉണ്ടല്ലോ, ഇതിനെ പിടിച്ച്
മൂന്നാമതല്ല, നാലാമത്തെ ഫോർമുല ഉപയോഗിച്ചാൽ മതിയാവും. അതായത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇപ്പോൾ നമുക്ക് ഇതിനെ ഇപ്പോൾ ഇത് അങ്ങോട്ടും ഇത് തിരിച്ചും മറിച്ചല്ലേ വരണ്ടേ. അപ്പോൾ ഇതിനെ നമുക്ക് നാലാമത്തെ ഫോർമുല ഉപയോഗിച്ചിട്ട് നമുക്കതിനെ ഒഴിവാക്കാം. അതായത് ഒഴിവാക്കാനൊന്നുമില്ല, ഈ ഭാഗത്തുള്ളതിനെ ഇങ്ങോട്ടും ഈ ഭാഗത്തുള്ളതിനെ ഇങ്ങോട്ടും കൊണ്ടുവരാനാണ് 3, 4 ഫോർമുല ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ കൊണ്ടുവന്നു, മൂന്നാമത്തെ ഫോർമുല വെച്ച് കൊണ്ടുവന്നു. പക്ഷെ നാലാമത്തെ ഫോർമുല വെച്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇല്ലാത്തത് കൊണ്ടാണ് നാലാമത്തെ ഫോർമുല വെച്ചിട്ട് ഇതിനെ ഞാൻ ഇവിടുന്ന് ഒഴിവാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, നാലാമത്തെ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഇവിടെ അങ്ങനെയുള്ള പീസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നാലാമത്തെ ഫോർമുല വെച്ചിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ടാക്കാം. ഓക്കെ, എൻ്റെ കയ്യിൽ അങ്ങനെ കാണാനില്ല, ഇവിടെ മഞ്ഞയും എൻ്റെ അങ്ങനെ ഒക്കെ കാണുമ്പോൾ എനിക്ക് കാണാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ പൊളിക്കാൻ പോകണം. നാലാമത്തെ ഫോർമുല ഉപയോഗിച്ചിട്ട് ഞാൻ തിരിക്കണം. നിങ്ങളാരും തിരിക്കരുത്. ഇങ്ങനെ വെച്ചു. കണ്ടോ? അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അതായത് ഇങ്ങോട്ട് വരാനുള്ള കളർ, ഇതിന് ഓപ്പോസിറ്റ് ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ വെച്ച് തിരിച്ചു കഴിയുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള കളർ നമുക്ക് കിട്ടി. അതിനെ നമ്മൾ ആദ്യം ഉണ്ടായിരുന്നതിനെ പൊളിച്ചപ്പോൾ ആ കളർ ടോപ്പിലേക്ക് വന്നു. ഇതിനെ നമുക്ക് നേരെ ഇനി ഇങ്ങോട്ടാക്കാം. ഈ കളറിനെ നേരെ ഇങ്ങോട്ടാക്കിയാൽ ഇത് സെറ്റായില്ലേ, ചുമപ്പും നീലയും. അപ്പോൾ ഇതിനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് കറക്റ്റായി. ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഫോർമുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ ഫോർമുലയാണ്. നാലാമത്തെ ഫോർമുല ഇതിനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നു. ഇത് മൂന്നാമത്തെ ഫോർമുല ഉപയോഗിച്ച് നമുക്ക് നേരെ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ആരോ മാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഫോർമുലയിൽ കാണിച്ചിരിക്കുന്ന പോലെ തിരിച്ചു കഴിഞ്ഞാൽ മതി. പിന്നെ അതായത് ഇത് മൊത്തം തിരിക്കണം എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഈ ആരോ മാർക്കിൽ ഇങ്ങനെ മൊത്തം കളർ ചെയ്തിരിക്കുന്നത് അതാണ്. അതിങ്ങനെ തിരിച്ചിട്ട് ഞാൻ തിരിച്ച് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായി? അപ്പോൾ നമ്മുടെ ഏകദേശം എല്ലാ കളറും ആയി. ഇനി നമുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കളറ് സെറ്റായി, ഒരു കളറ് സെറ്റായി. ഇനി നമുക്ക് ഒന്നും കൂടി പൊളിക്കണം. പൊളിച്ച് ക്ലിയർ ചെയ്യാണ്ട് ഒന്ന് പൊളിക്കാം. ഇതിനെ വീണ്ടും പൊളിച്ച് ഇതാക്കാം. പൊളിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഫോർമുല തന്നെ എടുക്കാം. ഇതിനെ ഇങ്ങോട്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ഫോർമുല ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ ഇങ്ങോട്ട് തിരിക്കാം. ഓക്കെ, അപ്പോൾ ഒരു പച്ചയും ചുവപ്പും കളർ വന്നു. പച്ചയും ചുവപ്പും ഇതിനെ ഇങ്ങോട്ടാക്കാനാണ്. ഇതിനെ നേരെ ഇങ്ങോട്ടാക്കിയാൽ മതി. ഇതിനെ ഇങ്ങോട്ടാക്കാൻ നമ്മൾ മൂന്നാമത്തെ ഫോർമുല തന്നെ ഉപയോഗിക്കാം. എന്താണ് ആരോമാർക്ക് അടിയിക്കാണ്. അതിനെ ആക്കാം. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഭാഗം ഒരെണ്ണം ക്ലിയർ ചെയ്യാനുണ്ട്. ഈ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ നമുക്ക് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. അതായത് നിങ്ങൾ മൂന്നാമത്തെ ഫോർമുല നമ്മൾ ഒരു 2-3 പ്രാവശ്യമായി ഉപയോഗിക്കണം. എന്താ നാലാമത്തെ ഉപയോഗിക്കാത്തതെന്നല്ല, ഇതിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് മൂന്നാമത്തെ ഫോർമുല, ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് നാലാമത്തെ ഫോർമുല. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങോട്ടാണ് വരേണ്ടതെന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവണം. നീലയും ഓറഞ്ചും കളറാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് നീലയും ഈ ഭാഗത്ത് ഓറഞ്ച് കളറായതുകൊണ്ടാണ് ഞാൻ മൂന്നാമത്തെ ഫോർമുല ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ഫോർമുല ഇതിനെ ഇങ്ങനെ കൊണ്ടുവരാൻ നമുക്കിവിടെ മൂന്നാമത്തെ ഫോർമുല കൊടുത്തിട്ടുണ്ട്. അതിനെ ഇങ്ങനെ തിരിച്ച് കണ്ടോ. അപ്പോൾ മൂന്നാമത്തെ ഫോർമുല ഉപയോഗിച്ചപ്പോൾ നമ്മുടെ എല്ലാം ക്ലിയറായി. അടിഭാഗത്തെ വെള്ള ഈ ബാക്കി 2 ലെയറും കംപ്ലീറ്റ് ആയി. നമുക്ക് കംപ്ലീറ്റ് ആയി കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് 2 ലെയറും മൊത്തം കംപ്ലീറ്റ് ആയി കിട്ടി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മൂന്നാമത്തെ ലെയറാണ്. മൂന്നാമത്തെ ലെയറിന് ചെയ്യണതിൻ്റെ മുമ്പ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയർ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇങ്ങനെ തിരിച്ചതിന് ശേഷം അടിഭാഗത്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു എൽ ടൈപ്പിൽ കളർ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും.
എൽ ടൈപ്പിൽ കളർ സെറ്റ് ആവുക മീൻസ് ഇപ്പോൾ ഇവിടെ ഓറഞ്ച് കളറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളറ് ഇങ്ങനെ ഒരു എൽ ടൈപ്പിലുണ്ടാവും. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. എന്നല്ല, അങ്ങനെ വരും. 100-ൽ 99% അങ്ങനെ വരാം. ഓക്കെ, അപ്പോൾ നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു എൽ ടൈപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കളർ, ഇപ്പോൾ ഏത് കളറും ആയിക്കോട്ടെ, നിങ്ങളുടെ അടുത്തുള്ള ഇപ്പോൾ ടോപ്പ് സൈഡിലുള്ള ഏതെങ്കിലും ഒരു കളറ് ഇങ്ങനെ 3 ഇപ്പോൾ ഇവിടെ ഓറഞ്ച് അല്ലെങ്കിൽ പച്ച അങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ തന്നെ പിടിക്കണം. അതായത് ഈ ഒരു എൽ ടൈപ്പിൽ മാത്രം പിടിക്കണം. എൽ ടൈപ്പിൽ വെച്ചിട്ട് വേണം നമ്മൾ തിരിക്കാൻ. ഓക്കെ, എൽ ടൈപ്പിൽ വെച്ചിട്ട് വേണം നമ്മൾ 5ാമത്തെ ഫോർമുല ചെയ്യാൻ. 5ാമത്തെ ഫോർമുല ചെയ്യാൻ മീൻസ് നമ്മൾ നോക്കാം. 5ാമത്തെ ഫോർമുല എൽ ടൈപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എൽ ടൈപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അടുത്ത് 5ാമത്തെ എൽ ടൈപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കുക, ഈ ഭാഗത്ത് തന്നെ പിടിക്കുക. അതിനുശേഷം ഫസ്റ്റ് കാണിച്ച പോലെ എന്താ അങ്ങനെ റൗണ്ട് തിരിച്ചു, ഇങ്ങനെ പിടിക്കുക. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഒരു എൽ ടൈപ്പ് കിട്ടിയുണ്ടോ? എനിക്കൊരു എൽ ടൈപ്പ് കിട്ടി. ഇനി അതേ ഫോർമുല തന്നെ വീണ്ടും അപ്ലൈ ചെയ്യാം. ഈ ഫോർമുല തന്നെ വീണ്ടും അപ്ലൈ ചെയ്യാം. അതായത് ആ ഫോർമുല അപ്ലൈ എത്ര പ്രാവശ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്ലസ് വരുന്ന വരെ ആ ഫോർമുല അപ്ലൈ ചെയ്യണം. ഇങ്ങനെ ഒരു പ്ലസ് എന്ന് എഴുതി വരുന്ന വരെ ഫോർമുല അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ എൽ ടൈപ്പ് വീണ്ടും പിടിച്ചു. അപ്പോൾ വീണ്ടും നമുക്കൊരു മൈനസ് ഇതിലായി. വീണ്ടും നോക്കാം. അതന്നെ ആ ഫോർമുല തന്നെ വീണ്ടും ഉപയോഗിക്കാം. കണ്ടോ? അപ്പോൾ ആ മഞ്ഞ കളറിൽ ഒരു പ്ലസ് എന്ന് എഴുതിയ പോലെ എനിക്ക് കിട്ടി. കണ്ടോ? അപ്പോൾ മഞ്ഞ കളറിൽ പ്ലസ് എഴുതിയ പോലെ കിട്ടി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ ഇതെല്ലാം ക്ലിയർ ആയി. അപ്പോൾ ഇനി നോക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ ഈ കളർ ഈ ഭാഗം സെറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ഇവിടെ ഓർഡർ തെറ്റിയിട്ടാണ് കിടക്കണം. കണ്ടോ? ഇപ്പോൾ ഈ നീലി അല്ല ഓറഞ്ച് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഈ പച്ചയുടെ നേരെ ചുമപ്പും വന്നു ഇതിന്റെ നേരെ. അപ്പോൾ ഈ 3ാമത്തെ ലെയറിന്റെ ഇത് ആദ്യം ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ അതായത് 5ാമത്തെ ഫോർമുല തന്നെ വീണ്ടും ഉപയോഗിച്ചാൽ മതി. അല്ല, 5ാമത്തെ ഫോർമുല അല്ല, സോറി, 6ാമത്തെ ഫോർമുല വീണ്ടും ഉപയോഗിച്ചാൽ മതി. അതിന് വേണ്ടിയിട്ട് 6ാമത്തെ ഫോർമുല നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കാം. ഏതെങ്കിലും നിങ്ങളുടെ ഒരെണ്ണം സെറ്റ് ആയതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ റൈറ്റ് സൈഡിൽ, അതായത് ഈ സൈഡിലേക്ക് പിടിക്കാം. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് സൈഡിലേക്ക് പിടിക്കണം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും സെറ്റായി വരും. ഇപ്പോൾ എനിക്കിങ്ങനെ ഓറഞ്ച് കളറോ ഏതെങ്കിലും സെറ്റ് ആക്കാം. നമുക്കിത് ചുമപ്പുണ്ട്, ചുമപ്പിനെ സെറ്റ് ചെയ്യാം. നീല സെറ്റ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഓൾറെഡി 2 സെറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടോ ചുമപ്പും നീലയും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതുണ്ടോ ഇങ്ങനെ പിടിക്കുക. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ പിടിക്കുക. എന്നതിന് ശേഷം 6ാമത്തെ ഫോർമുല ഉപയോഗിക്കാം. 6ാമത്തെ ഫോർമുല കാണിച്ചിരിക്കുന്നത് ഇതാണ്. ചിത്രത്തിൽ കാണിച്ച പോലെ ചുമപ്പ് കളറിനല്ല, സെറ്റായതിനെ ഇങ്ങനെ ബാക്കിലും ഫ്രണ്ടിലും, അതായത് ബാക്കിലും റൈറ്റ് സൈഡിലും പിടിക്കുക. എന്നിട്ട് 6ാമത്തെ ഫോർമുല അപ്ലൈ ചെയ്യുക. ഇങ്ങനെ തിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ തിരിച്ചു കഴിഞ്ഞു. അപ്പോൾ 6ാമത്തെ ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിങ്ങനെ മോൾ ഭാഗം ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ തിരിച്ചു നോക്കുക എവിടെയെങ്കിലും നമ്മുടെ ക്ലിയർ ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് ഇങ്ങനെ തിരിച്ചു നോക്കിയിട്ട് നോക്കുമ്പോൾ ക്ലിയർ ആയിട്ടുണ്ടോ. ഈ ഭാഗം ഇപ്പോൾ പച്ചയായിട്ട് വന്നു, റോസായിട്ട്, ഓറഞ്ച് കളറായിട്ട് വന്നു, നീലയായിട്ട് വന്നു. അപ്പോൾ അത് എല്ലാം നമ്മുടെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരുപക്ഷെ അങ്ങനെ തിരിച്ചിട്ട് വന്നിട്ടില്ല, ഒരു പ്രാവശ്യം തിരിക്കുമ്പോൾ അങ്ങനെ വരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ 6ാമത്തെ അതേ ഫോർമുല തന്നെ നിങ്ങൾ വീണ്ടും ഉപയോഗിച്ചാൽ മതി. ഉപയോഗിക്കുന്ന സമയത്ത് അതായത് ബാക്ക് വശം ഈ റൈറ്റ് സൈഡിലും നമ്മൾ ഈ ഏതെങ്കിലും സെറ്റായ, അപ്പോൾ ഏതെങ്കിലും 1-2 കളർ സെറ്റായിട്ടുണ്ടാവും. ആ കളർ 2 എണ്ണം ഒന്ന് ബാക്കിലും ഒന്ന് റൈറ്റ് സൈഡിലും സെറ്റ് ആവുന്ന തരത്തിൽ പിടിച്ചിട്ട് നമ്മൾ ചെയ്താൽ മതി. ഓക്കെ, 6ാമത്തെ ഫോർമുല തന്നെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആവും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ കോർണർ, അതായത് ഈ 2 കോർണറുകൾ സെറ്റ് ചെയ്യാനാണ്. ഈ കോർണറുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 7ാമത്തെ ഫോർമുല ഉപയോഗിക്കാം. ഈ 4 കോർണറുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ അതായത് ഇവിടെ നീല കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, ടോപ്പിൽ മഞ്ഞയുണ്ട്. ഇത് കറക്റ്റായിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക്
പച്ച കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, മഞ്ഞ കളറുണ്ട്. പക്ഷെ ഇത് സെറ്റല്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം സെറ്റായിട്ടുണ്ടാവും. സെറ്റാവും മീൻസ് ഇപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. എൻ്റെ ആണോ മുകളിൽ മഞ്ഞ കളർ വരണം, ഈ സൈഡിലേക്ക് ഓറഞ്ച് കളറ്, മഞ്ഞ കളറ്, ഓറഞ്ച് കളറ്, നീല കളർ. അപ്പോൾ ഇതിനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ പിടിക്കാം. അതിനെ ഈ ചിത്രത്തിൽ കാണിച്ച പോലെ ബാക്കിലേക്ക് പിടിക്കാം. സെറ്റായതിനെ ബാക്കിലേക്ക്. അപ്പോൾ ഈ സാധനം സെറ്റായതാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെ ഇങ്ങനെ തിരിച്ചു പിടിച്ചു, ചിത്രത്തിൽ കാണിച്ച പോലെ തിരിച്ചു പിടിച്ചു. എന്നതിന് ശേഷം വീണ്ടും ഇത് ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് തിരിച്ച് ഓക്കെ ഇങ്ങനെ തിരിക്കുക. ഇനി കൈ അങ്ങോട്ടോ ഈ ക്യൂബ് തിരിയാൻ പാടില്ല. വീണ്ടും അങ്ങനെ തന്നെ പിടിച്ചിട്ട് നോക്കുക, ആയിട്ടുണ്ടോ നോക്കുക. ഇവിടെ ചുവപ്പ്, പച്ച നോക്കുമ്പോൾ ഇത് വന്നിട്ടില്ല. വീണ്ടും അതന്നെ ആ ഏഴാമത്തെ ഇതന്നെ ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമുക്ക് വീണ്ടും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് വരുന്ന വരെ ഒരു 2-3 പ്രാവശ്യം നമ്മൾ തിരിച്ചിട്ട് വരുത്തുക. ആ ഫോർമുല തന്നെ ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് വരും. ഓക്കെ, റിവേഴ്സ് പോവാം. വീണ്ടും സെറ്റായോ? ഇല്ല. ഇപ്പോൾ ഇത് സെറ്റായി കണ്ടോ. ഇപ്പോൾ സെറ്റാകും മീൻസ് ഇതാണോ നീല ഓറഞ്ച് കളർ. ഇപ്പോൾ നമുക്കിവിടെ ഒരു നീല കളറുണ്ട്, ഇവിടെ ഒരു ഓറഞ്ച് കളറുണ്ട്, മഞ്ഞ കളറുണ്ട്. മഞ്ഞ കളർ ടോപ്പിലാവും, നീല ഇങ്ങോട്ട് വരും, ഈ ഓറഞ്ച് ഇങ്ങോട്ട് വരും. ഇപ്പോൾ ഇതൊക്കെ. എന്നിട്ട് ഇവിടെ ഓറഞ്ച് കളറ്, മഞ്ഞ കളറ്, പച്ച കളറ്. അപ്പോൾ ഇത് സെറ്റായി. അപ്പോൾ ഈ ഭാഗം ഇത് ക്ലിയറായി, ഈ ഭാഗം ഇതും ക്ലിയറായി. ഇനി നമ്മൾ ഇതിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഇനി ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവാത്ത തരത്തിൽ നമ്മളിത് ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഇനി നമ്മൾ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾ തിരിച്ചു കഴിഞ്ഞിട്ട് കൈ വിട്ടിട്ട് വീണ്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവൻ തെറ്റിപ്പോവും. ഈ ചെയ്തതെല്ലാം തെറ്റിപ്പോവും. അതുകൊണ്ട് ഇത് പക്കയായി ഹോൾഡ് ചെയ്ത് പിടിക്കുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാത്ത. എന്നിട്ട് 8ാമത്തെ ഫോർമുല നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നമ്മൾ 7ാമത്തെ ഫോർമുല കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത പോലെ 8ാമത്തെ ഫോർമുല നമ്മളിത് സെറ്റ് ആവണ വരെ 8ാമത്തെ ഫോർമുല ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ 8ാമത്തെ ഫോർമുല എന്ന് പറയുമ്പോൾ ഇതിനെങ്ങനെ അടിയിലേക്ക് തിരിക്കുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ തിരിക്കുക. ഓക്കെ, എന്നിട്ട് വീണ്ടും ഇതിനെ അടിയിലേക്ക് തിരിക്കുക, ഇങ്ങനെ തിരിക്കുക. 8ാമത്തെ ഫോർമുല നമ്മൾ ഇത് സെറ്റ് ആവണ വരെ തിരിക്കണം. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഈ 2 കളർ ക്ലിയർ ആയിട്ടുണ്ട്. അതാണോ ഇവിടെ മഞ്ഞ, ഈ 2 ഓറഞ്ച് കളർ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനെ പതുക്കെ ഇങ്ങോട്ട് തിരിക്കുക. ഇപ്പോൾ ഇവിടം ക്ലിയർ ആണ്, ഇതിനെ പതുക്കെ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു, ഇവിടം ക്ലിയർ ആണ്, വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു, ഇവിടം ക്ലിയർ അല്ല. ഇപ്പോൾ നമുക്ക് ഇത് ക്ലിയർ അല്ല എന്ന് പറയാം. കാരണം പച്ച, ഓറഞ്ച്, മഞ്ഞ. നമുക്ക് വരേണ്ടത് മഞ്ഞ കളർ മുകളിലേക്കും ഓറഞ്ച് കളറും പച്ച കളറിന് സൈഡിലേക്കുമാണ്. അതേപോലെ അപ്പോൾ നമ്മൾ ഇനി തിരിക്കരുത്, ഇതിനെ പതുക്കെ വീണ്ടും അടിയിലേക്കാക്കി ഇങ്ങനെ തിരിക്കുക. കണ്ടോ, ഇപ്പോൾ എല്ലാം നമ്മുടെ ഇപ്പോൾ എല്ലാ കളറും എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു റൂബിക്സ് ക്യൂബ് സെറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഇവിടെ വരച്ച്, അതായത് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ഭാഗം മാത്രം ശ്രദ്ധിക്കുക, ബാക്കിയുള്ളതൊക്കെ ഈ വരച്ച് തന്നതുപോലെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഇതേപോലെ അപ്ലൈ ചെയ്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അതേ ഫോർമുല തന്നെ കണ്ടിന്യൂസ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.